ഹലോ അസ്സലാമലൈക്കും വെൽക്കം ബാക്ക്. ഞാൻ ഇന്നിവിടെ ഒരു പഴം കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നത്. 2 നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇനി ഇങ്ങനെ ഒരു അരിപ്പാത്രത്തിൽ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പഴം വേകുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. അതിന് ഞാനിവിടെ ഒരു 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ഏകദേശം വറവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു 2 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴം മധുരമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ അതിലേക്കൊരു നുള്ളി ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ലൈറ്റ് ബ്രൗൺ കളറിലായി വന്നിട്ടുണ്ട്. ഏലക്കപ്പൊടിയും പഞ്ചസാരയൊക്കെ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോഴേക്കും പഴമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ തൊലി എടുത്ത് മാറ്റണം. പഴം തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കറുത്ത നാരൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഞാനൊരു തവി ഉപയോഗിച്ചിട്ട് പഴം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഞാനിവിടെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ എല്ലാതും കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ക്രംസ് പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. മുട്ടയുടെ ഇത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ മൈദയോ കോൺഫ്ലവർ പൊടിയോ എടുത്തിട്ട് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് അതിൽ ഡിപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാം കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡ് കോട്ടിങ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കളർ ചേഞ്ച് ആവും. അപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. 2 സൈഡും ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് വേറെ പാത്രത്തിലേക്ക് കോരി മാറ്റി. അങ്ങനെ പഴം കട്ട്ലേറ്റ് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പഴം കൊണ്ട് വെറൈറ്റി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.